കേരള മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആനേറ സ്വിഫ്റ്റിന്റെ ആസ്ഥാനത്ത് സജ്ജീകരിച്ചിട്ടുള്ള KSRTC യുടെ സൂപ്പർഫാസ്റ്റ് പ്രീമിയം AC ബസ് സർവീസുകളുടെ ഔദ്യോഗികമായ ഫ്ളാഗ് ഓഫ് കർമ്മമാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ സാക്ഷ്യത്തിൽ നിർവഹിക്കുന്നത്. ആനേറ സെഫ്റ്റിന്റെ ഈ അംഗത്തിലേക്ക് അദ്ദേഹത്തെ ഏറെ ആദരവോടുകൂടി ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത്. വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. KSRTC CMD ശ്രീ PS പ്രമോദ് ശങ്കർ IOFS ഈ വേദിയിലും സഹസിലും ഉപസ്ഥിതരായിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് KSRTC യിലെ ഒരു പുതിയ നാഴികക്കല്ലായി മാറുകയാണ്. നമ്മുടെ യാത്രാ രീതികൾ മാറ്റണം എന്നാണ് KSRTC യുടെ സങ്കല്പം. നമ്മുടെ യാത്രാ രീതികൾ വളരെ 10-50 വർഷമായി തുടരുന്ന ബസ്സുകളും അതിന്റെ സൗകര്യങ്ങളും നമ്മൾ ഒതുങ്ങി നിൽക്കുകയാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സൗകര്യങ്ങളുള്ള ഒരു ബസ്സാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഈ ബസ്സിലെ മറ്റ് ബസ്സുകളില്ലാത്ത ഒരുപാട് സൗകര്യങ്ങളുണ്ട്. സ്വകാര്യ ബസ്സുകളിൽ പോലും ഇല്ലാത്ത സംവിധാനങ്ങൾ ഈ ബസ്സിൽ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എയർ കണ്ടീഷൻ ആണെന്ന് മാത്രമല്ല, ഈ വണ്ടിയിൽ വൈഫൈ ഉണ്ട്, TV, ഓഡിയോ, ക്ലോസ് സർക്യൂട്ട് TV, നമ്മൾ എന്ത് നടന്നാലും കാണാൻ പറ്റുന്ന സംഭവങ്ങൾ, അതൊരു ഡ്രൈവർ മാനേജ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള സ്പൈസൻസ് ഓട്ടോമാറ്റ എന്ന സംഘടന ഒരു സ്ഥാപനമാണ്. കുട്ടികളെ, ചെറുപ്പക്കാരുടെ ഒരു സംരംഭമാണ്. അവരെന്നെ കണ്ടെടുത്ത ഒരു ആശയമാണ്. ഡ്രൈവറുടെ കണ്ണടയുകയോ ഡ്രൈവർ കോട്ട് വിടുകയോ ഡ്രൈവർ മൊബൈൽ ഫോൺ കൈയെടുക്കുകയോ ചെയ്താൽ കൺട്രോൾ റൂമിലേക്ക് അലർട്ട് പോകുന്നു, അലാറം വണ്ടിയിലും അടിക്കും. അത്തരത്തിലുള്ള സംവിധാനം ഉണ്ടാക്കും. സുരക്ഷയ്ക്ക് വേണ്ടി അത്ര നല്ല സംവിധാനങ്ങൾ ഈ വണ്ടിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അധികം ഞാൻ പറയുന്നില്ല, വലിയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കഴിഞ്ഞ ഏപ്രിൽ മാസത്തിനും ഈ സെപ്റ്റംബറിനും ഇടയ്ക്ക് തന്നെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് പലപ്പോഴായി KSRTC പിടിച്ചെടുക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്ത പെൻഷൻ ആനുകൂല്യങ്ങൾ അടക്കമുള്ള ഏതാണ്ട് 850 കോടി രൂപ, 850-ലധികം കോടി രൂപ നമുക്ക് തൊഴിലാളികൾക്ക് കൈമാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ കാരണക്കാരൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ മാസം മുതൽ നമ്മൾ ഒരുമിച്ച് ശമ്പളം KSRTC വളരെ 15 മാസത്തിലധികമായി 2 ഗഡുക്കളായിട്ടാണ് ശമ്പളം വാങ്ങിയിരുന്നത് ജീവനക്കാർ. അതിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുകയും അദ്ദേഹം ഒരു 1650 കോടി രൂപയുടെ സഹായം എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായ നിലപാടെടുത്തുകൊണ്ട് നമുക്ക് തന്നു. അത്
അത് വെച്ച് മാനേജ് ചെയ്തിട്ടാണ് നമ്മൾ കഴിഞ്ഞ മാസം ശമ്പളം കൊടുത്തത്. ഇന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ മാസവും ഒരുമിച്ച് ശമ്പളം കൊടുക്കും. മുഖ്യമന്ത്രി, ഞാൻ മന്ത്രിയായി വന്നാൽ ഉടനെ എന്നോട് ആവശ്യപ്പെട്ടത് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം, മാസത്തിന്റെ തുടക്കത്തിന് കൊടുക്കണം. അദ്ദേഹം ആഗ്രഹിച്ചു. അതിൽ ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ നമുക്കിപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആദ്യത്തെ ആഴ്ചയിൽ പറ്റുമെങ്കിൽ ഒന്നാം തീയതി രണ്ടാം തീയതി തന്നെ ജീവനക്കാരെ ശമ്പളം മാറുക എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഈ എളിയ ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന്റെ സമയം മാറ്റിവെച്ചതിന് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് വളരെ ആദരപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി ആരാധ്യനായ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ധന്യമായ ഈ ചടങ്ങ് ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനും ഉദ്ഘാടന പ്രഭാഷണത്തിനുമായി ഏറെ ആദരവോടുകൂടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്കെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.